ജന്മനാ ചലനശേഷിയും സംസാരിക്കാനുള്ള കഴിവും നഷ്ടപ്പെട്ട സെബാസ്റ്റ്യൻ ഇപ്പോൾ പുതുജീവിതത്തിലേക്ക് ചുവട് വെക്കുകയാണ്. നിസ്സംഗമായ ആ കണ്ണുകൾക്ക് ആദ്യം തിളക്കം നൽകിയത് തമിഴകത്തിന്റെ ഇളയ ദളപതി വിജയിയോടുള്ള ആരാധനയാണ്. തമിഴ്നാട് തേനി ഉത്തമപാളയം സ്വദേശികളായ ജയകുമാർ ഭാനു ദമ്പതികളുടെ മകൻ സെബാസ്റ്റ്യൻ പുതിയ ജീവിതത്തിലേക്ക് ചേക്കേറിയ കഥ കാണാം. ഈ സ്ക്രീനിലേക്ക് പേപ്പർ വാരി എറിഞ്ഞവരുടെ കൂട്ടത്തിൽ അവനില്ലായിരിക്കും. പക്ഷെ വിജയ് എന്ന നടനെ ഈ 8 വയസ്സുകാരനേക്കാൾ മറ്റാരും നെഞ്ചോട് ചേർത്തി നിർത്തി കാണില്ല. ജന്മനാ ചലനശേഷിയും സംസാരിക്കാനുള്ള കഴിവും നഷ്ടപ്പെട്ട സെബാസ്റ്റ്യനെ പുതിയ ജീവിതത്തിലേക്ക് എടുത്തുയർത്തിയത് വിജയ് എന്ന നടനോടുള്ള കൊതി മാത്രമാണ്. പ്രസവ സങ്കീർണതയിൽ തലച്ചോറിലേക്കുള്ള രക്തമൊഴുക്ക് തടസ്സപ്പെട്ടതിനാലാണ് സെബാസ്റ്റ്യന് ചലനശേഷിയും പ്രതികരണശേഷിയും നഷ്ടപ്പെടുന്നത്. പലയിടത്തായി ചികിത്സ നടത്തിയെങ്കിലും സെബാസ്റ്റ്യൻ മരുന്നുകളോട് പ്രതികരിച്ചു തുടങ്ങിയത് വിജയുടെ തീപ്പാറുന്ന ഡയലോഗുകളും പാട്ടുകളും കണ്ടപ്പോൾ. വിജയും വിജയ് സിനിമകളുടെ പോസ്റ്ററുകളും മാത്രം മുന്നിൽ വെച്ച് നടത്തിയ ചികിത്സ കാരണമെന്ന് സെബാസ്റ്റ്യൻ എഴുന്നേറ്റ് നടക്കും, സംസാരിക്കും. അവന് വിജയ് എന്ന് പറയുന്ന താരത്തിനോടുള്ള അവൻ്റെ സ്നേഹവും അവൻ്റെ ബഹുമാനവും അവൻ്റെ അടങ്ങാത്ത ആ ഒരു ഫാനിസം എന്ന് പറയുന്ന ഒരു ഫാക്ടറും കൂടി ചേർന്ന് കഴിഞ്ഞപ്പോൾ, അതിൻ്റെ കൂടെ മെഡിക്കൽ സയൻസും കൂടെ ചേർന്നപ്പോൾ അവൻ ഏതാണ്ട് ഇപ്പോൾ പിടിച്ചു നിൽക്കും. അവൻ ഇടത് കൈ കൊണ്ട് ഭക്ഷണമെല്ലാം കാര്യങ്ങളെല്ലാം ചെയ്യും. എന്തെങ്കിലും ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ അവനിപ്പോൾ നമ്മൾ കണ്ട പോലെ അവൻ നടക്കും. അപ്പോൾ ആ ഒരവസ്ഥയിലെത്തി. ഒരിക്കലെങ്കിലും ഇളയ ദളപതി സെബാസ്റ്റ്യന് മുന്നിലെത്തും എന്ന പ്രതീക്ഷയിലാണ് അമ്മ ഭാനു. ഞാൻ നന്ദിതാ സൊല്ലുവേ. അവരെ വെച്ചുതാ ഇവ ദൂരത്തേക്ക് മയ വന്നിരിക്കാം. ഇങ്ങ വന്ന് ഇന്ന് ഡാക്ടറെ പാത്ത് സെവാനക്ക് നല്ല മാറ്റം വന്നിരിക്കു. ചില ആഗ്രഹങ്ങൾ അങ്ങനെയാണ്. എഴുന്നേറ്റ് നടക്കാൻ ഇനി പറ്റില്ലെന്ന് തോന്നുമ്പോൾ നമ്മളെ പിടിച്ചു നടത്തുന്നത് അതൊക്കെയാകും. ശരീരത്തിൻ്റെ അനുസരണക്കേടുകളെ തിരുത്താൻ മനസ്സിൻ്റെ തീവ്രമായ ഒരു വിളിക്ക് കഴിയുമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു സെബാസ്റ്റ്യൻ. ഈ വിളി കേട്ട് തിരശീലയിൽ മാത്രം കണ്ട ദളപതി സെബാസ്റ്റ്യൻ അടുത്തേക്ക് ഓടിയെത്തുമെന്നാണ് പ്രതീക്ഷ. ഇടുക്കിയിൽ നിന്നും ക്യാമറാമാൻ വിനിൽ കാശിക്കൊപ്പം ഷനൂബ് മീര സാഹിബ്, 24 ന്യൂസ്.